പറയുന്ന നബി, ആത്മാവിനെ കുറിച്ച് എന്ത് പറയുന്ന നബി? അല്ലാഹുവിന്റെ റസൂൽ പെട്ടെന്ന് കൊടുത്ത മറുപടി എന്താ? നാളെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഇന്ന് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. ആത്മാവിനെ കുറിച്ച് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. റൂഹിനെ കുറിച്ച് അവതരിപ്പിച്ചു തരാൻ എനിക്കറിയില്ല. അതുകൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്നോട് വന്ന് പറയുമ്പോ നാളെ നിങ്ങളോട് ഞാനത് പറഞ്ഞു തരാമെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു വിടുകയാണ്. റൂഹിനെ കുറിച്ചറിയാൻ ഖുറൈശികളും യഹൂദികളും ഒക്കെ പ്രവാചകന്റെ സമക്ഷം കടന്നു വരികയാണ്. ഇന്ന് ശാസ്ത്രലോകത്തിന് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആത്മാവെന്ന് പറയുന്നത് എന്താ? ചൈനയിൽ പോയവര്, ജപ്പാനിൽ പോയവര്, കണ്ടുപിടുത്തത്തിന്റെ പുരോഗതിയിലേക്ക് ചിറക് പരത്തി പറന്നുയർന്നു പോയവര്, ആറ്റം ബോംബ് മുതൽ അണുബോംബ് മുതൽ സർവ്വതും ലോകത്ത് കണ്ടെത്തി പോയവര്, ഇത്തിരി പോലെ മൊബൈലിന്റെ മെമ്മറി കാടിനകത്ത് ഈ ലോകത്തെ ഒളിപ്പിച്ചു വെക്കാൻ കഴിയുമെന്ന് കണ്ടുപിടിച്ച മനുഷ്യവർഗമേ ചിന്തിച്ചു കൊള്ളുക. 100 കമ്പ്യൂട്ടറുകൾക്ക് ഒരു ദിവസം ചെയ്യാൻ കഴിയാത്തത് ഒരു പ്രായപൂർത്തിയായ മനുഷ്യന്റെ തലച്ചോറിന് ചെയ്യാൻ സാധിക്കുമെന്ന് പണ്ഡിതന്മാര് വ്യക്തമാക്കുമ്പോ ആ തലച്ചോറ് കൊണ്ട് കണ്ടുപിടുത്തത്തിന്റെ പടവുകൾ കടന്നുപോയ മനുഷ്യവർഗമേ, കണ്ടുപിടുത്തത്തിന്റെ ഉത്തുംഗ സോപാനത്തിലേക്ക് പോയി അട്ടഹസിക്കുന്ന ശാസ്ത്രലോകമേ, ആത്മാവെന്ന് പറഞ്ഞാൽ എന്തെന്ന് നിനക്ക് വ്യക്തമായ മറുപടി തരാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ രാത്രിയിൽ ഈ കാഞ്ഞങ്ങാട് ഭാഗത്ത് ഈ നിറഞ്ഞു കവിഞ്ഞു പോലെ ഗ്രാമപ്രദേശത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പോലും ആത്മാവിനെ കുറിച്ച് ശാസ്ത്രലോകത്തിന് ഏകകണ്ഠമായ അഭിപ്രായം പറയാൻ കഴിഞ്ഞിട്ടില്ല. ചിലര് പറയുന്ന മജ്ജയെന്നാണ്, ചിലര് പറയുന്ന മാംസമെന്നാണ്, ചിലര് പറയുന്ന രക്തമെന്നാണ്, ചിലര് പറയുന്നത് ശ്വാസമെന്നാണ്, ചിലര് പറയുന്നത് ജീവനെന്നാണ്, ചിലര് പറയുന്നത് ഹൃദയമെന്നാണ്. എന്നും വ്യക്തമായ മറുപടി കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആത്മാവെന്തെന്നറിയാൻ പ്രവാചകന്റെ മുന്നിലേക്ക് തടിച്ചുകൂടിയ ഖുറൈശി വർഗത്തോട്, യഹൂദികളോട് അല്ലാഹുവിന്റെ മലക്ക് മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറന്നിറങ്ങിയിട്ട് പറഞ്ഞു കൊടുക്കുന്ന നബിയേ, യസ്അലൂനക അനിർ റൂഹ് ഖുൽ റൂഹു മിൻ അംരി റബ്ബി. അവർ വന്നിട്ട് നബിയെ അങ്ങയോട് ആത്മാവിനെ കുറിച്ച് ചോദിക്കുമ്പോ, ആത്മാവ് എന്താണ് എന്നവർ അങ്ങയോട് ചോദിക്കുമ്പോ അങ്ങ് പറഞ്ഞു കൊടുക്കണം, ഖുൽ റൂഹു മിൻ അംരി റബ്ബി. ആത്മാവെന്ന് പറഞ്ഞാൽ അല്ലാഹുവിന്റെ പ്രത്യേകമായ കാര്യങ്ങളിൽ പെട്ടതാണ്. എത്ര പറഞ്ഞു കൊടുത്താൽ മതി, അത്രേ എനിക്കും പറയാൻ പറ്റും. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിനപ്പുറത്തേക്ക് ഒന്നും ആത്മാവിനെ കുറിച്ച് നമുക്ക് പറയാൻ കഴിയില്ല. ആത്മാവെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ആത്മാവ് നമ്മളിൽ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ചലിക്കുന്നത്, സംസാരിക്കുന്നത്. ആ സംസാരം നിങ്ങൾ കേൾക്കുന്നത്, കസേര വറക്കുന്നത്, അങ്ങോട്ട് നോക്കുന്നത്, ഇങ്ങോട്ട് നോക്കുന്നത്, കുരിശിന്റെ കിലുക്കം കേൾക്കുമ്പോൾ ഇങ്ങനെ തിരിയുന്നത് അവർക്ക് ആത്മാവ് ഉള്ളത് കൊണ്ടാണ്. മരിച്ചുപോയവരൊരിക്കലും പെണ്ണിനെ കണ്ടാൽ കണ്ണൂരിട്ട് നോക്കൂല, കാരണം അവന് ആത്മാവില്ല. അപ്പൊ ഞാനും അസ്റഫ് വൈസി ഉസ്താദും 5-6 മാസമായുള്ള അല്ലാഹു തആല ഒരുപാട് കാലം ഇരിക്കാനുള്ള തൗഫീഖ് കൊടുക്കട്ടെ. ആമീൻ. കുറച്ചുകൂടെ പറഞ്ഞിട്ടില്ല, പോരാങ്ങോട്ടെ. ശേഖന്മാരെ എടുത്തുന്നത് ഇപ്പൊ അവർക്ക് വലിയ നിലവൊന്നുമില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പള്ളികൾ അള്ളാഹു പടച്ച് നമ്മൾ ഇഷ്ടം പോലെ, മലപ്പുറം, കാസർഗോഡൊക്കെ ഇഷ്ടംപോലെ പള്ളികളുണ്ട്. പള്ളികളോളം ശേഖന്മാര് ഇതുവരെ എത്തിയിട്ടില്ല. അതുകൊണ്ട് ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. 6 മാസമായാലും 7 മാസമായാലും ചെയ്യുന്ന സേവനം ഇഖ്ലാസോട് ചെയ്യുക. സമയമാകുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് ശേഖനും കൊടുത്തിട്ട് പോകുന്നു. അല്ലാതെ അവിടെ നിന്ന് നെഞ്ചത്തിടിച്ച് നിലവിളിച്ചല്ലോ ഞാനിവിടെ പോകാന്ന് പറഞ്ഞ് കരയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഈ വലിയ മഹലിനെക്കാളും ഏറ്റവും കൂടുതൽ ഈ നിയമങ്ങളും പ്രശ്നങ്ങളും ഉള്ളത് ചെറിയ ചെറിയ മഹലുകൾക്കാണ്. 13 വരെ നിസ്കരിക്കാൻ കാണുള്ളൂ. എന്നാലും നിയമാവലി നോക്കുമ്പോൾ ഇത്ര നീളം തവറാത്തുണ്ടെങ്കിൽ വലിയ കിതാബായി. 10,000 പേരുള്ള മഹലിൽ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. തെരഞ്ഞെടുപ്പിന് ഞറുക്കിടൽ ഉണ്ടാവില്ല, ഇലക്ഷൻ ഉണ്ടാവില്ല. 10-13 പേര് മാത്രമുള്ള സ്ഥലത്ത് അള്ളാഹു ഉള്ളിയൊക്കെ അറക്കുന്നതിന്റെ ഇമാമിൽ അല്ല പോത്തിന് പോലെ അറക്കുന്ന ഇമാമിങ്ങളെ ഇലക്ഷന സമയത്ത് അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ പൈസ ഉസ്താദ് ഞാനും കൂടി ഇവിടെ നിൽക്കുകയാണ്. ഞാൻ മരിച്ചു. ഇപ്പൊ നിങ്ങളുടെ ഇമാമ് മരിക്കുന്നതിനേക്കാളും നല്ലത് ഞാൻ മരിച്ചു എന്ന് പറയുമ്പോഴാണ് ഞങ്ങളൊക്കെ അല്ലെങ്കിൽ കുറച്ചുപേർക്ക് അത് കേൾക്കുമ്പോൾ ഇച്ചിരി കൊള്ളില്ല. അപ്പൊ ഞാനിങ്ങനെ മരിച്ചു, അസ്റഫ് വൈസി ഉസ്താദ് അപ്പുറത്ത് കിടക്കുന്നു, ഞാൻ മരിച്ചു ഇപ്പുറത്ത് കിടക്കുന്നു.
ഒരാൾ ഒരു ഉസ്താദെ എന്ന് വിളിച്ചാൽ എനിക്ക് വിളിയേക്കാൻ കഴിയില്ല, കാരണം ഞാൻ മരിച്ചതുകൊണ്ട് ആത്മാവ് നഷ്ടപ്പെട്ടു. മരിക്കുന്നതിനാണ് നമ്മൾ മലയാള ഭാഷയിൽ സത്തുപോയി എന്ന് പറയുന്നത്. അതിനെ പറഞ്ഞു നമ്മൾ ചത്തുപോയി എന്ന് പറയുന്നു. സത്ത് എന്ന് പറയുന്നതാണ് ആത്മാവ്, മനുഷ്യന്റെ ശരീരത്തിന്റെ സത്ത്, അതാണ് ആത്മാവ്. അത് നഷ്ടപ്പെട്ടു പോയാൽ സത്തുപോയി എന്ന് പറഞ്ഞാൽ മരിച്ചുപോയി. ഉസ്താദിനുള്ള എല്ലാ അവയവങ്ങളും എനിക്കുണ്ട്. കണ്ണുണ്ട്, കൈയുണ്ട്, കാലുണ്ട്, ശരീരമുണ്ട്, ഹൃദയമുണ്ട്, തലച്ചോറുണ്ട്, രക്തമുണ്ട്. പക്ഷേ ആത്മാവില്ലാത്തത് കൊണ്ട് എന്റെ രക്തം ഓടുന്നില്ല. ആത്മാവില്ലാത്തത് കൊണ്ട് എന്റെ വിരൽ അനങ്ങുന്നില്ല. ആത്മാവില്ലാത്തത് കൊണ്ട്, ആത്മാവ് നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് നൗഷാദ് വാക്കവിക്ക പേര് പറയില്ല. പിന്നെ പറയുന്നത് എന്താണ്? പിന്നെ പറയുന്നത് മയ്യിത്ത് എന്നാണ്. ഞാൻ മരണപ്പെട്ടാൽ എന്റെ വീട്ടിൽ മയ്യിത്ത് കാണാൻ വരുന്നവര് ചോദിക്കുന്നത് നൗഷാദ് വാക്കവിയെ അടക്കിയോ എന്നല്ല, മയ്യിത്ത് അടക്കാറായോ, മയ്യിത്തിനെ എടുത്തോ, മയ്യിത്തിനെ കുളിപ്പിച്ചോ എന്ന് പറഞ്ഞാൽ ആത്മാവിന്റെ പേരായിരുന്നു നമുക്ക് വേണ്ടിയിട്ടിരുന്ന പേര്. അത് പോയി. ആത്മാവ് പോയാൽ പിന്നെ മയ്യിത്തെന്നാ പറയുന്നത്. അപ്പോൾ ഈ ആത്മാവ് എവിടെ നിന്നാണ് നമുക്ക് വന്നത് മനസ്സിലാക്കണം. അവിടെയാണ് അസ്റായീൽ അലൈഹിസ്സലാം കടന്നു വരുമ്പോ നമുക്ക് നൊമ്പരമുണ്ടാവുന്നത് അപ്പോഴും മാത്രമാണ്. ആത്മാവിന്റെ ഒന്നാമത്തെ ലോകം ഈ ലോകമല്ല. ഒന്നാമത്തെ ലോകം ശരീരമില്ലാത്ത ഒരു ലോകമായിരുന്നു. നമ്മുടെ ആത്മാക്കൾക്ക് ശരീരമില്ലാത്ത ഒരു ലോകം ഉണ്ടായിരുന്നു. അതിന്റെ പേരാണ് ആലമുൽ അർവാഹ്, ആത്മാക്കളുടെ ലോകം. അള്ളാഹു മനുഷ്യരെ പടയ്ക്കുന്നതിന് മുമ്പ് ആദ്യം അവന്റെ ആത്മാക്കളെ മാത്രം പടച്ചു. എന്റെ ആത്മാവ്, അതിന്റെ ആത്മാവ്, പ്രസിഡന്റിന്റെ ആത്മാവ്, അവിടെ എല്ലാവരുടെ ആത്മാവ് മാത്രം പടച്ചിട്ട്, ഇത് അള്ളാഹുവിന്റെ ഖുർആനാണ് പറയുന്നത്. ഖുർആൻ പറഞ്ഞാൽ നിഷേധിക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞാൽ, ഉസ്താദ് പറഞ്ഞാൽ, ആരെങ്കിലും ഏതെങ്കിലും ഹദീസ് പറഞ്ഞ ലഈഫാണെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ നിഷേധിക്കും. പക്ഷെ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞാൽ നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. ആ ഖുർആൻ തന്നെ പറയട്ടെ, വഇദ് അഖദ റബ്ബുക മിൻ ബനി ആദമ മിൻ ദുഹൂരിഹിം ദുരിയത്തുഹും വഅശ്ഹദുഹും അലാ അൻഫുസിഹിം അലസ്തു ബിറബ്ബികും ഖാലൂ ബലാ. അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ആദം സന്തതികളുടെ ആത്മാക്കളെ അല്ലാഹു പടച്ച തമ്പുരാൻ പുറത്തു കൊണ്ടുവന്നു അത്രേ. എന്നിട്ട് അവരെ ഒരുമിച്ച് കൂട്ടി നിർത്തിയിട്ട് അവരോട് അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ എന്ന് അല്ലാഹു ചോദിച്ചപ്പോൾ ഈ ആത്മാക്കൾ മുഴുവനും പറഞ്ഞു അത്രേ, ഖാലൂ ബലാ, അതേ, നീ ഞങ്ങളുടെ റബ്ബ് തന്നെയാണ് അല്ലാഹ്. ഇന്ന് കാഞ്ഞങ്ങാട് പള്ളിയിൽ നിന്ന് ബാങ്ക് മുഴങ്ങും പരിഷ്കരിക്കാൻ സമയമില്ലാതെ നടക്കുന്നവന്റെ ആത്മാവ് ഇന്ന് ഈ മനോഹരമായ വഅദ് പരിപാടി നടക്കുമ്പോ ഇതിന്റെ പരിസരങ്ങളിൽ വീട്ടിന്റെ അകത്തിരുന്ന് സീരിയലിന്റെ സുഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, തലയിൽ തട്ടമിടാത്ത പെണ്ണേ, നിസ്കാരമില്ലാത്ത പെങ്ങളേ, നിന്റെ ആത്മാവും അല്ലാഹുവിനോടൊന്ന് പറഞ്ഞതാ ബലാ, അതേ പടച്ചവനെ, നീ ഞങ്ങളുടെ റബ്ബ് തന്നെയാണ്. കള്ളിനും കഞ്ചാവിനും പെണ്ണിനും തേണ്ടിയിട്ട് നൊന്ത് പ്രസവിച്ച മാതാവിന്റെ കഴുക്കറക്കാൻ മടിയില്ലാത്ത വളർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലെ യുവതയുണ്ടല്ലോ, അവരുമെന്ന് അവരുടെ ആത്മാവുമെന്ന് അല്ലാഹു പടച്ച തമ്പുരാനോട് പറഞ്ഞതെന്താ? ഖാലൂ ബലാ, അതേ, നീ ഞങ്ങളുടെ റബ്ബ് തന്നെയാണ്, പടച്ചവനെ റബ്ബ് തന്നെയാണ് എന്ന് പറഞ്ഞ് സമ്മതിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് ഒന്നാമത്തെ ലോകം. രണ്ടാമത് ആത്മാക്കളുടെ ലോകമാണ് ആലമുൽ അർഹാം, ഗർഭാശയ ലോകം. നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യ, നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പ, നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ വിവാഹം കഴിഞ്ഞ് കുറച്ചു നാളായപ്പോൾ ജനങ്ങളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ചോദിക്കും, വിശേഷം ഒന്നും ആയില്ലേ അറിയില്ല എന്ന് ചോദിക്കും. ഇവിടെ എന്താണ് അതിന് ചോദിക്കുന്ന കോഡ് ഭാഷ എന്ന് എനിക്കറിയില്ല, കാസർഗോഡ് ജില്ലയിലെ ചോദ്യം എനിക്കറിയില്ല. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ചോദിക്കും, വിശേഷം വല്ലതും ഉണ്ടോ നോക്ക് എന്ന് ചോദിക്കും. അപ്പൊ ആരിഫ പറയും, ചെറിയ ഒരു സൂചനയൊക്കെ ഉണ്ട്, ചെറിയ തലകറക്കവും ചെറിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു പറയും. അപ്പൊ ഈ വിശേഷം വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഒരു കുഞ്ഞ് ഒരു സ്ത്രീയുടെ ഗർഭാശയത്തിനകത്ത് വളരാൻ തുടങ്ങിയിരിക്കുകയാണ്. ഈ ലോകത്ത് വന്ന സർവ്വ മനുഷ്യരും അങ്ങനെ തന്നെയാണ് പുറത്തു വന്നത്. ഒരാള് ഇന്ന് ഇച്ചിരി വെള്ളയൊക്കെ തേച്ചു മിനുക്കി മടക്ക് വരാതെ ചുളിയാതെ തേച്ചു മിനുക്കി നടക്കാനും വലിയ മൊബൈലൊക്കെ ചെവിയിൽ വെക്കാനും കാഞ്ഞങ്ങാട് 10 വരെ മുമ്പിലേക്ക് ഞെളിഞ്ഞു നിൽക്കാനും
എല്ലാത്തിലും പിടിപാട്, പത്രത്തിൽ പിടിപാട്, ചാനലിൽ പിടിപാട്, രാഷ്ട്രീയത്തിൽ പിടിപാട്, പിന്നെ ആരും അറിയാത്ത ചില പിടിപാട്. അത് പിടിയും പാടും അവർക്ക് മാത്രമേ അറിയൂ. അപ്പൊ ആ പിടിയും പാടും ഒക്കെ ഉള്ളത് കൊണ്ട് അവര് വിചാരിക്കും അതുപോലെ തന്നെ നേരെ ഡയറക്റ്റ് ഉമ്മാരകത്തുനിന്ന് പുറത്തോട്ട് വന്നിരുന്നു. ഒരുത്തരും അങ്ങനെ വന്നിട്ടില്ല. 500 പേരെ നിരത്തി നിർത്തിയിട്ട് തന്റെ കയ്യിലിരിക്കുന്ന തോക്കുകൊണ്ട് വെടിവെച്ച് വന്നിട്ടും മരിച്ചു വീഴുമ്പോൾ അവരുടെ നെഞ്ചത്ത് കയറുന്ന രാക്ഷസനെ പോലെ അട്ടഹതിച്ച പോലെ അഡോൾഫ് ഹിറ്റ്ലർ പോലും ഒരു ബീജത്തുള്ളിയിൽ നിന്നാണ് പിറന്നത്. ലോകത്ത് വന്ന സർവ്വ മനുഷ്യരും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ചില മഹാന്മാര് പറഞ്ഞത്, ഒട്ടാന്നി പൊൻതുള്ളി പിഞ്ചോര കട്ട പിന്നീന്ന് കാട്ടം ചുമന്നോരു കുട്ട. വളർന്നു വന്ന മനുഷ്യവർഗമേ, ഇന്ന് നിനക്ക് തണ്ടായി തടിയായി തന്റേടമായി പള്ളിയെ വെല്ലുവിളിക്കാൻ, ആലിമീകളെ വെല്ലുവിളിക്കാൻ, സയ്യിദന്മാരെ വെല്ലുവിളിക്കാൻ നിനക്കുന്ന ആരോഗ്യമായി, നിന്റെ കയ്യിൽ കാശായി രാഷ്ട്രീയ നേതാക്കന്മാരെ വരച്ച വരയിൽ നിർത്താനുള്ള കഴിവും പ്രാപ്തിയും നിനക്കായി. എന്നാൽ മോനെ, കാഞ്ഞങ്ങാടിന്റെ പരിസരത്തുള്ള അരയിൽ ജുമാമസ്ജിദിന്റെ പരിസരത്തുള്ള ഉടുതുണിക്ക് മറുതുണിയില്ലാതെ പട്ടിണി കിടക്കുന്ന പട്ടിണിയും പുഴപ്പട്ടിണിയുമായി കിടക്കുന്ന ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ട് കിടന്നിറങ്ങാൻ കഴിയാത്ത യാചിക്കുന്ന യാചകനാര മനുഷ്യനെ അല്ലാഹു പടച്ചതുപോലെ അതേ ബീജത്തുള്ളിയിൽ നിന്ന് തന്നെയാണടാ പള്ളിയേക്കാൾ വലിയ കൊട്ടാരം വെച്ച് അഹങ്കാരത്തോടെ കഴിയുന്ന നിന്നെയും അല്ലാഹു പടച്ചിരിക്കുന്നത്. വ്യത്യാസമൊന്നുമില്ല. പണക്കാർക്ക് ഗോൾഡ് തുള്ളിയും പാവപ്പെട്ടവർക്ക് വെള്ളിത്തുള്ളിയും എന്നും അല്ലാഹു കൊടുത്തിട്ടില്ല. എല്ലാം കണ്ടാൽ അറയ്ക്കുന്ന വെറുക്കുന്ന ഒരു തുള്ളിയിൽ നിന്ന് തന്നെയാണ്. ഇത് പറഞ്ഞത് ഞാനല്ല, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. ഖുർആൻ പറയുന്നു, വഇന്നാ ഖലഖനാകും മിൻ തുറാബ്. ആദം നബി അലൈഹിസ്സലാം എന്ന മനുഷ്യവർഗത്തിന്റെ പിതാവിനെ നാം പടച്ചത് മണ്ണിൽ നിന്നാ. സുമ്മ മിൻ തുഫാ. പിന്നെ ഒരു മനുഷ്യനെ പടക്കാൻ ഞാൻ തിരഞ്ഞെടുത്ത രീതി എങ്ങനെയെന്നറിയുമോ? സുമ്മ മിൻ തുഫാ, ഒരു ബീജത്തുള്ളിയിൽ നിന്നാണ്. സുമ്മ മിൻ അലഖ, പിന്നെ രക്തക്കട്ടയിൽ നിന്നാണ്. സുമ്മ മിൻ മുൽആ, പിന്നെ മാംസക്കട്ടയിൽ നിന്നാണെന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയട്ടെ, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, യജ്മഉ ഖൽഖുഹു ഫീ ഇബ്നി ആദമ ഫീ ബത്നിഹി. മനുഷ്യന്റെ സൃഷ്ടിപ്പ് ഉമ്മയുടെ ഉദരത്തിനകത്ത് 40 യൗമൻ, 40 ദിവസം നുത്ഫത്ത്, ബീജത്തുള്ളിയായി 40 ദിവസം. പിതാവിൽ നിന്ന് ഉമ്മയുടെ ഗർഭാശയത്തിലേക്ക് ഒരു തുള്ളിയായിട്ട് 40 ദിവസം ഞാനും നിങ്ങളും കിടന്നേ പറ്റൂ. അങ്ങനെ കിടന്നേ നമുക്ക് ദുനിയാവിലേക്ക് വരാൻ പറ്റും. ബോക്സിന്റെ തീരെ മുമ്പ് ഇരുന്ന് ഉറങ്ങിക്കളയത്. അസ്രായേൽ വരുമ്പോ ചിലപ്പോ പേടിച്ചു. ബോക്സിന്റെ തൊട്ട് മുമ്പ് ഇരുന്ന് ഉറങ്ങണമെങ്കിൽ അത്രത്തോളം കേൾവി ശക്തി ഉണ്ട് എന്ന് മനസ്സിലാക്കുക. സ്പീക്കറിന്റെ തൊട്ട് മുമ്പ് ഇരുന്നിട്ട് അതൊരു വല്ലാത്ത മനപ്പാടാക്കാനുള്ള കഴിവ്. അസ്രായേൽ പോലും പേടിച്ചു. ഇവനൊക്കെ എങ്ങനെ റൂഹ് പിടിക്കും പടച്ചവനെ. ഞാൻ ബോക്സിന്റെ മുമ്പ് ഇരുന്ന് ഉറങ്ങാൻ പുറകിലോട്ടാണെങ്കിലും കുഴപ്പമില്ല, ബോക്സിന്റെ തൊട്ട് മുമ്പാകുമ്പോൾ ഒരു വിഷമം. അപ്പോ ഒരു ബീജത്തുള്ളി 40 ദിവസം, ഒരു തുള്ളി. ഞാനും നിങ്ങളും ഒക്കെ അങ്ങനെ പ്രസിഡന്റ് ആയാലും സെക്രട്ടറി ആയാലും മെമ്പർ ആയാലും ഹത്തീബായാലും ചീഫ് ഇമാമായാലും ഏത് ഇമാമായാലും മുഖ്യമന്ത്രി ആയാലും പ്രധാനമന്ത്രി ആയാലും രാഷ്ട്രപതി ആയാലും രാഷ്ട്രപിതാവായാലും ഒരു തുള്ളി 40 ദിവസം. 40 ദിവസം കഴിഞ്ഞിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സുമ്മ യകൂനു അലഖതൻ മിസല ദാലിക, പിന്നെ അത് കിടന്ന് രക്തക്കട്ടയായ 40 ദിവസം, മാംസ തുള്ളിയായി 40 ദിവസം, രക്തക്കട്ടായ 40 ദിവസം. സുമ്മ യകൂനു മുദഅത്തൻ മിസല ദാലിക, മാംസക്കട്ടയായ 40 ദിവസം. അപ്പൊ 40 40 40 എത്രയായി? 80 40 120. 120 ആകുമ്പോ എത്ര മാസമായി? 30 30 30 അല്ലെ? 4 മാസമായി. ഈ 4 മാസം വരെ ഈ ഉദരത്തിനകത്ത് കിടക്കുന്ന സാധനം ചലിക്കില്ല, ചലനം ഉണ്ടാവില്ല. 4 മാസമാകുമ്പോഴാണ് അല്ലാഹു മലക്കുകളോട് പറയുന്ന, മലക്കുകളെ ഇതാരാ പറയുന്നത്? ആരാ പറയുന്നത്? പ്രിയപ്പെട്ടവരെ, ഭ്രൂണ
ശാസ്ത്രത്തിന്റെ കോടാനുകോടി കണ്ടുപിടുത്തങ്ങള് വേദത്തിൽ ഒരു മതത്തിന്റെ ഗ്രന്ഥങ്ങളും കൊടുക്കുന്നതിനേക്കാളേറെ ലോകത്ത് സമ്മാനിച്ച പരിശുദ്ധ ഖുർആനിന്റെ നായകനെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു 40 ദിവസം ഒരു തുള്ളി, 40 ദിവസം രക്തക്കട്ട, 40 ദിവസം മാംസക്കട്ട. ഇതങ്ങനെ 3 മാസമായതിനു ശേഷം 4 മാസമായതിനു ശേഷം പിന്നെ ഒരു മലക്കിനെ അള്ളാഹു എവിടേക്ക് അയക്കുന്നു? നിന്റെ വീട്ടിലേക്കല്ല, ഉമ്മയുടെ ഗർഭാശയത്തിലേക്ക് അയക്കുകയാണ്. പ്രസവിച്ച സഹോദരിമാരെ, നിന്റെ വയറ്റിനകത്ത് അല്ലാഹു മലക്കുകളെ കൊണ്ടുവരാറ് നിന്റെ കുഞ്ഞിനെ നിനക്ക് പ്രസവിക്കാൻ സാധ്യമല്ല. നിന്റെ ഉദരപ്പിനകത്തേക്ക് അല്ലാഹു മലക്കുകളെ കടത്തും പെങ്ങളെ, നിന്റെ ഉദരപ്പിനകത്തേക്ക് അല്ലാഹു മലക്കുകളെ കടത്തും പെങ്ങളെ. എന്തും കൊണ്ടാണ് മലക്കുകളെ കൊടുത്തയക്കുന്നതെന്നറിയുമോ? ആ കുഞ്ഞിന് കൊടുക്കാനുള്ള ആത്മാവ് എടുത്തു കൊടുത്തിട്ട് അല്ലാഹു പറയും, ഇത് കൊണ്ടുപോയി ആ കുഞ്ഞിന് വെച്ചു കൊടുക്കാം. അങ്ങനെ മലക്കുകൾ വന്ന് നോക്കും, കണ്ണും കൈയും കാലും ഒക്കെ ആയി റെഡിയായി, ഇനി ആത്മാവിനെ വെച്ചാൽ മതി. ആത്മാവിനെ വെക്കുമ്പോ നമ്മുടെ കാഞ്ഞങ്ങാടുള്ള സഹോദരി പറയും, മോന്റെ തലതാ ഇവിടെ അനങ്ങുന്നു, ഞാൻ ആരോഗ്യം ചെയ്തു 4 മാസമായി, അനക്കൊന്നും ഇല്ലല്ലോ റബ്ബേ, സ്കാൻ ചെയ്യുമ്പോ നിപ്പായെ പോലെ തലതിരിഞ്ഞൊന്നും വേണം പറയോ, പേടിച്ചിരിക്കാൻ. അപ്പൊ പറയുന്നു, കുഴപ്പമില്ല, ആ തല അനങ്ങുന്നുണ്ട്, കാലനങ്ങുന്നുണ്ട്, കൈ അനങ്ങുന്നുണ്ട്, സന്തോഷമായി. ആ ഫാമിലിക്ക് വളരെ റാഹത്തായി. കാരണം കുഞ്ഞിന് ജീവൻ വന്നില്ലെങ്കിലോ, 4 മാസമായി ചലനമില്ലെങ്കിൽ അമ്മായി പറയും, മോളെ ഒന്ന് സ്കാൻ ചെയ്ത് നല്ലതാ, ഡോക്ടറെ മുമ്പിൽ കാണിച്ചു. കാരണം എന്റെ റൂഹ് കൊണ്ടുവന്നിട്ടില്ല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. 10 വർഷമായി മക്കളില്ലാതെ, 15 വർഷമായി മക്കളില്ലാതെ അള്ളാഹുവെ വിവാഹം കഴിഞ്ഞൊരു കുഞ്ഞിക്കാല് കാണുന്നതിന് വേണ്ടി കൊതിയോടെ കാത്തിരിക്കുന്ന ദമ്പതികൾ ആരെങ്കിലും ഈ മനോഹരമായ സ്വർഗത്തിന്റെ വേദിയിലുണ്ടെങ്കിൽ ഈ ആത്മീയ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് റബ്ബേ, മനസ്സ് ഭയപ്പെടുന്ന വിജ്ഞാനമണിയുടെ ബറക്കത്ത് കൊണ്ടല്ലാ അവർക്ക് മക്കളെ കൊടുക്കണേ തമ്പുരാനെ. മനോഹരമായ സ്വലാത്ത് ഖുർആൻ പള്ളിയുടെ മുറ്റത്താ റഹ്മാനെ കുറെ പാവപ്പെട്ടവരെ പടുത്തുയർത്തിക്കൊണ്ടിരിക്കുന്ന കാഞ്ഞങ്ങാടിന്റെ പരിസരത്തുള്ള അരയിൽ പള്ളിയുടെ മുറ്റത്തിരുന്നു കൊണ്ട് ചോദിക്കുകയാണ്, ഈ സരസിൽ മക്കളില്ലാത്തവരുണ്ടെങ്കിൽ അല്ലാഹുവേ, ഈ സ്വർഗത്തിന്റെ ആരാമത്തിൽ വന്നിരുന്ന് തൊപ്പിയിട്ടുകൊണ്ട് നിസ്കരിച്ചുകൊണ്ട് അല്ലാഹുവേ, എത്രയോ പാവപ്പെട്ട ഉമ്മ പെങ്ങന്മാര്, ഉപ്പമാര്, ചെറുപ്പക്കാര് ആമീൻ പറയുന്നുണ്ട്. അവരുടെ സാന്നിധ്യത്തിന്റെ ബറക്കത്ത് കൊണ്ടല്ലോ ഇവിടെ മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കല്ല. അങ്ങനെ 4-ാമത്തെ മാസം മലക്കുകൾ കൊണ്ടുവന്ന് നമ്മുടെ കയ്യിൽ തന്ന റൂഹ് അന്ന് മുതൽ ഇതുവരെ നമ്മുടെ കയ്യിലുണ്ട്. നഷ്ടപ്പെട്ട നമ്മൾ മരിക്കും. പ്രസവിച്ചിട്ടപ്പോൾ ഒരു കുഞ്ഞുകുട്ടിയായിരുന്നു അന്ന്. ആ റൂഹ് നമ്മളോടൊപ്പമുണ്ട്. കമഴ്ന്ന് കിടന്നപ്പോൾ ആ റൂഹുണ്ട്. ഉപ്പയുടെ വിരൽ തുമ്പ് പിടിച്ച് പിച്ച വെച്ച് നടന്നപ്പോഴും ആ റൂഹ് നമ്മോടൊപ്പമുണ്ട്. ഉപ്പാന്റെ കൂടെ നഴ്സറിയിൽ പോയപ്പോ, മദ്രസയിൽ പോയപ്പോ അത് കേൾക്കാൻ കാഞ്ഞങ്ങാട് പള്ളിയുടെ മുറ്റത്തേക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയുടെ മടിത്തട്ടിരുന്നു കൊണ്ട് വാത് കേട്ടപ്പെടും. ആ റൂഹ് നമ്മുടെ കയ്യിലുണ്ട്. വളർന്ന വലുതായില്ലേ, ഇന്നുപ്പയെക്കാലം പൊക്കം വെച്ചില്ലേ, ഇന്നുപ്പായെക്കാലം തടി വന്നില്ലേ, ആരോഗ്യമുള്ള യുവാക്കളായിട്ട് ആ പ്രിയപ്പെട്ട മക്കൾ വളർന്നു വന്നില്ലേ, ഇന്ന് കണ്ടുപിടുത്തങ്ങളായില്ലേ, ഇന്ന് മഹല്ലിന്റെ സംഘാടക സമിതിയുടെ മെമ്പർഷിപ്പ് അവന് കിട്ടിയില്ലേ, ഇന്ന് കാഞ്ഞങ്ങാട് അവൻ വിരലിനൊടിച്ചാൽ എന്തും സംഭവിക്കുമല്ലോ, കാസർഗോഡ് അവൻ വിരലിനൊടിച്ചാൽ എന്തും സംഭവിക്കുമല്ലോ. അവൻ പറയുന്ന പോലെയോ കേരള മന്ത്രിസഭ പോലും ചലിക്കുന്നവന് പറയുന്ന പോലെ എത്രയോ കൊട്ടേഷൻ ടീമുകൾ അവന്റെ കൂട്ടത്തിലാ. എന്തെല്ലാം അവന് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആരെയല്ല വരച്ച വരയിൽ നിർത്താൻ അവനെ കൊണ്ട് സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, അവനങ്ങ് വളർന്നുപോയി, അവനങ്ങ് ഉയർന്നുപോയി. പക്ഷേ അവൻ വളർന്ന് ഉയർന്ന് ഒരുപാട് സോപാനങ്ങൾ കൈയടക്കുമ്പോ അവൻ അറിയുന്നില്ല, അല്ലാഹുവേ ഞാനും ഗർഭാശയത്തിൽ എങ്ങനെയായിരുന്നെന്ന് അവൻ അറിയുന്നില്ല. അവനെ അറിയിക്കുന്നില്ല. പണവും പവറും ഒക്കെ വരുമ്പോ അവനത് തോന്നുന്നില്ല. അതാണ് ഇൻസാൻ എന്ന വാക്കിന്റെ അർത്ഥം.
ഇൻസാൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്ന് നമ്മൾ പറയുമെങ്കിലും ആ വാക്കിന്റെ അർത്ഥം വന്ന വഴി മറന്നുപോയവൻ എന്ന്. അതാണ് അള്ളാഹ് നമുക്കിട്ടിരിക്കുന്ന പേര്. നമ്മൾ പുറകിലോട്ട് നോക്കിയിട്ട് വന്ന വഴി നമ്മൾ ചിന്തിക്കൂല, അത് നമ്മൾ മറന്നു പോകും. നമ്മൾ എങ്ങനെയാണ് ഇങ്ങനെയായി, നമ്മൾ എങ്ങനെയാണ് ഇങ്ങനെയായി. ഞാൻ നിങ്ങളോട് എനിക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. നൗഷാദ് ബാഹിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ വന്ന വഴി വല്ലാഹി മരിക്കുന്നത് വരെ മറക്കില്ല. അള്ളാഹു അതിനെ തൊട്ട് കാത്തി രക്ഷിക്കുമാറാകട്ടെ. വന്ന വഴി മറക്കാത്തത് കൊണ്ടാണല്ലോ നിങ്ങൾ ഈ മനോഹരമായ വേദിയിൽ ഇരിക്കാനും ഈ മുകൾ ഭാഗത്ത് നിൽക്കാനും ഇടമില്ലാതെ നിൽക്കുന്നത്. വന്ന വഴി ഞാൻ മറക്കാത്തവനാണ്. അഹങ്കാരം എന്ന് പറയുന്ന വസ്തു സ്റ്റേറ്റ് കിട്ടാത്തത് കൊടുക്കാത്തതല്ല അഹങ്കാരം എന്ന് പറയാം. അഹങ്കാരത്തിന് വേറെ നിയമങ്ങളാണ്. അതെനിക്കില്ല എന്ന് നിങ്ങൾക്ക് അറിവുള്ളത് കൊണ്ടാണ് ഇവിടെ ഒന്ന് നിങ്ങൾ ശ്രമിക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പുല്ലുപോലെ വലിച്ചറിയാം. ഇവിടെ കാസർഗോഡ് വേറെ മൂലാക്കന്മാരില്ലാത്തത് കൊണ്ടാണോ? തെക്കൻ കേരളത്തിൽ അല്ലെങ്കിൽ വടക്കൻ കേരളത്തിൽ വേറെ ഉസ്താദുമാരില്ലാത്തത് കൊണ്ടാണ്? അല്ല. പക്ഷെ നമ്മൾ ആലോചിക്കും, ഒരു മനുഷ്യൻ അള്ളാഹു പദവി കൊടുക്കുമ്പോൾ ആ മനുഷ്യന് അള്ളാഹു വിവാദങ്ങൾ കൂട്ടിക്കൊടുക്കും. അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എപ്പോഴും അങ്ങനെയാണ്. ഒരു മനുഷ്യൻ അള്ളാഹു പദവി കൊടുക്കുന്തോറും ആ മനുഷ്യനെ കുറിച്ചുള്ള ചർച്ചകൾ അള്ളാഹു അധികരിപ്പിക്കും. അള്ളാഹു ഇനിയും ശത്രുക്കൾക്ക് പറയാനുള്ള നാവിന് അള്ളാഹു ആയുസ് കൊടുക്കുകയും എഴുതുന്നവർക്ക് അള്ളാഹു പേനയിൽ ധാരാളം മഷി കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. ഞാൻ ഇന്നും അവർക്ക് വേണ്ടി ദുആ ചെയ്തിട്ടാണ്. ഓരോ വഖ്ത് നിസ്കാരം കഴിയുമ്പോഴും അവർക്ക് വേണ്ടി ദുആ ചെയ്യും. എനിക്ക് അവരെ പേടിയാണ്. കാരണം അള്ളാഹു വല്ല പണി കൊടുത്താലും എന്നുള്ള പേടിയാണ്. അള്ളാഹ് ദീർഘായുസ് കൊടുക്കട്ടെ. ശത്രുക്കൾ ഉണ്ടെങ്കിലേ മിത്രങ്ങൾക്ക് വളരാൻ പറ്റും. ശത്രുക്കൾ തീർന്നാൽ എല്ലാരും പറയും നമുക്ക് പരിപാടിക്ക് നിർത്താതെ എതിർക്കാനാണില്ല. നമ്മൾ ചിന്തിക്കണം. ഓരോ മനുഷ്യനും വന്ന വഴി മറഞ്ഞു പോകുന്ന ഇൻസാൻ എന്ന് പറഞ്ഞാൽ വന്ന വഴി മറഞ്ഞു പോകുന്നവനെന്നാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് ഹൽ അത്താ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹരി ലം യകുൻ ശൈഅൻ മദ്കൂറാ. അല്ലാഹു ചോദിക്കുകയാണ്, പരിശുദ്ധ ഖുർആനിലൂടെയാണ് ചോദ്യം. ഏതെങ്കിലും ഒരു പ്രവാചകൻ ഉണ്ടാക്കിയ ചോദ്യമല്ല, ഏതെങ്കിലും ഒരു പള്ളി കമ്മിറ്റിക്കാരുണ്ടാക്കിയ ചോദ്യമല്ല. അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആനാ ചോദിക്കുന്നത്. അലൽ ഇൻസാനി ഹീനും മിനദ്ദഹരി ലം യകുൻ ശൈഅൻ മദ്കൂറാ. നിന്നെ കുറിച്ച് ഒന്നുപോലും പറയപ്പെടാത്ത ഒരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. നിന്റെ പേരില്ലാത്ത, നിന്റെ നാളില്ലാത്ത, നിന്റെ ബന്ധങ്ങളില്ലാത്ത, നിന്റെ സംഘടനയില്ലാത്ത, നിന്റെ പ്രസ്ഥാനമില്ലാത്ത ഒരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ കാലഘട്ടത്തെ കുറിച്ച് മനുഷ്യൻ ഓർക്കുന്നില്ലേ? ഇത് ചോദിക്കുന്ന അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. എത്ര വളർന്നാലും എത്ര ഉയർന്നാലും പ്രിയപ്പെട്ടവരെ, അല്ലാഹു നമുക്ക് തന്നിരിക്കുന്ന ആത്മാവിനെ ഒരു ദിവസം അല്ലാഹു പടച്ച തമ്പുരാന് തിരിച്ചു കൊടുത്തേ മതിയാവുകയുള്ളൂ. അത് നമ്മൾ തിരിച്ചു കൊടുത്തേ മതിയാവുകയുള്ളൂ. ഒന്നും ഒളിച്ചു വെക്കാൻ കഴിയില്ല. മൊബൈലിന്റെ അകത്ത് മെമ്മറി കാർഡ് ഇട്ട് സർവ്വതും റെക്കോർഡ് ചെയ്യുന്നത് പോലെ 4 മാസം പ്രായമായപ്പോ അല്ലാഹു നമുക്ക് തന്ന മെമ്മറി കാർഡാണ് നമ്മുടെ റൂമൻ. അതിന്റെ അകത്ത് സർവ്വതും അല്ലാഹു സേവ് ചെയ്തിട്ടിരിക്കാൻ. ആത്മാവറിയാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കൂട്ടുകാർ കാണാതെ എന്ത് വേണം ചെയ്യാം. ഭാര്യ അറിയാതെ എന്ത് വേണോ ചെയ്യാം, അല്ലേ? ഭാര്യ അറിയാതെ പെൺകുട്ടികളുടെ പേര് ഭർത്താക്കന്മാരെ മൊബൈലിൽ സേവ് ചെയ്തിട്ടിരിക്കുന്നത് എങ്ങനെയാണ്? മുനീറ ബീവി വിളിക്കുമ്പോൾ സേവ് ചെയ്തിട്ടിരിക്കും പേര് മുനീർ മുസ്ലിയാർ കാസർഗോഡ് എന്ന് വിളിച്ചു. നസീറ ബീവി വിളിക്കുമ്പോൾ എഴുതിയിട്ടിരിക്കും നസീർ ഖാൻ ഫൈസി കാഞ്ഞങ്ങാട്. അപ്പോ മൊബൈൽ കോൾ വരുമ്പോ വൈഫ് പറയും ഇക്കാ ഒരു മുനീർ ഉസ്താദ് വിളിക്കുന്നല്ലോ. അല്ലോ എടുക്കല്ല കരളെ, അതൊരു കുഴപ്പം പിടിച്ച മുസ്ലിയാരാ എന്ന് പറഞ്ഞ സംഭവം വേറെയാ. അതെടുത്താൽ എപ്പ തൊലാക്ക് സംഭവിച്ച് കുടുംബകലഹം ഉണ്ടായി ഒന്നീ ഭർത്താവ് കിണറ്റിൽ, ഇല്ലെങ്കിൽ ഭാര്യ കയറ്റി, ഏതെങ്കിലും ഒന്ന് സംഭവിക്കും. അപ്പൊ അങ്ങനെ പറ്റിക്കുന്നത് ഭാര്യ അറിയാതെ നിങ്ങൾക്ക് ചെയ്യാം, ഭർത്താവ് അറിയാതെ ചെയ്യാം, ഉസ്താദുമാരറിയാതെ, നാട്ടുകാരറിയാതെ, കൂട്ടുകാരും അറിയാതെ ചെയ്യാം, ആത്മാവറിയാതെ ചെയ്യാൻ പറ്റും. എല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ സർവ്വതും ചിന്തിച്ചതുൾപ്പെടെ. നീ എന്തൊക്കെയാണ് മോശത്തരങ്ങൾ ചിന്തിച്ചത്, ആ ചിന്തിച്ചു കൂട്ടിയതുൾപ്പെടെ, എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളതാ പറഞ്ഞതുൾപ്പെടെ, എന്തൊക്കെയാ കണ്ടിട്ടുള്ളതാ കണ്ടതുൾപ്പെടെ എല്ലാം അല്ലാഹു പടച്ച തമ്പുരാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരുണ്യവാനായ പടച്ച തമ്പുരാൻ തിരിച്ചു ചോദിക്കുമ്പോ ആത്മാവ് നമുക്ക് തിരിച്ചു കൊടുക്കണം. പ്രിയപ്പെട്ടവരെ,
അത് തിരിച്ചു വാങ്ങിക്കൊണ്ടു പോകാൻ വരുന്നയാളിന്റെ പേരെന്താ? അവിടെയാണ് നമ്മുടെ വിഷയത്തിന്റെ കഥാനായകൻ കടന്നു വരുന്നത്. റബ്ബേ, ആ പേര് പോലും എന്തോരു ഭയമാണ്, ആ പേര് പോലും എന്തോരു ഭയമാണ്, ആ രൂപം എന്തോരു ഭയാനകരമാണ്, ആ സംസാരം എന്തോരു ഭയാനകരമാ. എത്രയോ പ്രവാചകന്മാര് ബോധം കെട്ട് വീണുപോയതാണ്. അല്ലാഹുവേ, ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ. എപ്പോഴാ മരിക്കുന്നതെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയില്ല. ഇവിടെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരൻ പറഞ്ഞല്ലോ, ഒരുപാട് പ്രായമെത്തുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോലെ 3 സുഹൃത്തുക്കള്. ഒന്ന് റഫീഖ് എന്ന പേരുള്ള സഹോദരനാ, ഒന്ന് അബ്ദുൽ അസീസ് എന്ന പേരുള്ള സഹോദരനാ, ഒന്ന് അബ്ദുള്ള എന്ന പേരുള്ള സഹോദരനാ. നിങ്ങൾ മറന്നു പോയിരിക്കാ. ആ പ്രിയ കൂട്ടുകാരൻ സ്വാഗതം പറഞ്ഞപ്പോ ഞാനിവിടെ കസേരയിരിക്കുകയാ. മരണപ്പെട്ടു പോലെ 3 സുഹൃത്തുക്കളെ കുറിച്ച് പറഞ്ഞല്ലോ. മറന്നുപോയോ? കാലങ്ങാട് പള്ളിയുടെ പരിസരത്തുള്ളവരെ, അരയിൽ പള്ളിയുടെ പരിസരത്തുള്ളവരെ നിങ്ങൾ മറന്നുപോയോ? ഇന്ന് നീ മരണപ്പെട്ട 2 ദിവസം കഴിയുമ്പോ നിന്റെ അവസ്ഥയും ഇങ്ങനെ തന്നെയാണ്. ആരും ഓർക്കാറില്ലടോ. അടുത്ത ഭർത്താവിനെ തേടി നിന്റെ പ്രിയപ്പെട്ട ഭാര്യ പോവുകയാണ്. കളിപ്പാട്ടം കൊണ്ട് കൊടുക്കാത്ത വാപ്പമാര് മക്കള് മറന്നു പോവുകയാണ്. മുത്തം കൊടുക്കാത്ത ഉപ്പ മക്കളെ മറക്കുകയാണ്. ചിലവിന് കൊടുക്കാത്ത മക്കളെ ഉമ്മ മറക്കുകയാണ്. അടക്കപ്പെട്ടു പോയ സ്ഥലം പോലും മറന്നു പോവുകയാണ്. പിന്നെ ആർക്ക് വേണ്ടിയാണ് ചെറുപ്പക്കാരാ നിസ്കാരം കളാക്കുന്നത്? പിന്നെ എന്തിനാണ് പൊന്നുപോലെ ഇത്തിരി പോന്ന തൊലി വെളുപ്പുള്ള പെണ്ണിന് വേണ്ടിയിട്ട് നിന്റെ കുടുംബജീവിതം താറുമാറാക്കുന്നത്? അരക്കുപ്പി കല്ലിന് വേണ്ടിയിട്ട്, എന്റെ പ്രിയമുള്ളവരെ, ഒരു നുള്ള കഞ്ചാവിന് വേണ്ടിയിട്ട് അല്ലാഹുവിന്റെ പരിശുദ്ധ ആദർശത്തെ എന്തിനാ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ കളഞ്ഞു വിളിക്കുന്നത്? എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, ചുണക്കുട്ടന്മാരായ ആൺകുട്ടികളെ പോലെ ആത്മാവ് പടച്ചോന് തിരിച്ചു കൊടുക്കാൻ ഒരുങ്ങി നിൽക്കുക. കേവലം ഒരു പെണ്ണിന്റെ പുഞ്ചിരി കാണുമ്പോ കളയാനുള്ളതല്ലോ നമ്മുടെ പരിശുദ്ധമായ ഈമാൻ. ഒരു കുപ്പി കല്ലിന് വേണ്ടിയിട്ട്, ഒരു നുള്ള കഞ്ചാവിന് വേണ്ടിയിട്ട്, ആരെങ്കിലും എവിടെന്നെങ്കിലും പറയുന്ന എന്തെങ്കിലും കിംവദന്തികൾക്ക് വേണ്ടിയിട്ട് കുടിച്ചു മൂടാനുള്ളതല്ല ചെറുപ്പക്കാരാ. അല്ലാഹു നമുക്ക് തന്നിരിക്കുന്ന ആദർശം മനസ്സിലാക്കുക. കാഞ്ഞങ്ങാടിന്റെ പരിസരത്ത് തടിച്ചുകൂടിയ അരയിൽ പള്ളിയുടെ 4 ഭാഗത്തും ഇരിക്കാനിടമില്ലാതെ തിങ്ങി നിറഞ്ഞു പോലെ പ്രിയപ്പെട്ട സഹോദരിമാരെ ചിന്തിച്ചു കൊള്ളുക. തലമറക്കാതെ പുറത്തിറങ്ങുമോ പെണ്ണേ? അന്യപുരുഷന്മാരോടുകൂടെ മൊബൈലിൽ സംസാരിക്കുമോ? പർച്ചേസിംഗ് എന്ന പേര് പറഞ്ഞുകൊണ്ട് ശരീരത്തിന്റെ നഗ്നത പുറത്ത് കാണിച്ചുകൊണ്ട് അഴിഞ്ഞാട്ടം നടത്തുമോ പെണ്ണേ? നിന്റെ ശരീരത്തിന് ചലിക്കാൻ കഴിയാറ് ഭീകര രൂപത്തോട് ഖാബിദുൽ അർവാഹ് മലക്ക് അസ്റാഈൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്ന് നിന്റെ റൂഹ് കൊണ്ടുപോകും എന്നതിൽ ഒരു സംശയവും ഇല്ല. അസ്റാഈൽ അലൈഹിസ്സലാത്തു വസ്സലാമും നമ്മുടെ റൂഹുമായിട്ട്, നമ്മുടെ മനുഷ്യ ശരീരവുമായിട്ട് നേരത്തെ ഒരു ബന്ധം. വെറുതെ മൂപ്പരെ അങ്ങ് ജോലിക്ക് വേണ്ടി ഏൽപ്പിച്ചതല്ല. പിന്നെന്താ ബന്ധം? മനുഷ്യനെ പടയ്ക്കാൻ അല്ലാഹുവിനും മണ്ണ് വേണം, ഭൂമിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല മണ്ണെടുക്കുന്നതിന് വേണ്ടി ഓരോ മലക്കുകളോട് പറഞ്ഞു എന്ന ചരിത്രം പറയാണ്. അത് ലൈഫായ സംഭവമായിട്ട് ആരും കരുതരുത്, അതിനെ തട്ടിക്കളയരുത്. ചരിത്രങ്ങളെ അല്ലെങ്കിൽ ഈ സംഭവങ്ങളെ ഒന്നും നമുക്ക് ഒഴിവാക്കാൻ സാധ്യമല്ല, പഠിക്കണം. ഓരോ മലക്കുകളെ പറഞ്ഞു വിട്ടു അത്രേ ഭൂമിയിൽ നിന്നും മണ്ണെടുക്കാൻ, മനുഷ്യനെ പടയ്ക്കാൻ. ആ സമയത്ത് ഭൂമി പറഞ്ഞു അത്രേ, നഊദു ബില്ലാഹി മിൻക തൻഖുസു മിന്നി. അല്ലാഹുവേ, എന്റെ മണ്ണ് കുറഞ്ഞു പോകുന്നതിനെ തൊട്ട് അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ, അതുകൊണ്ട് ഞാൻ തരൂല. ഓരോ മലക്കുകളോടും പറഞ്ഞു തരൂല. ജിബ്രീലിനോടും മീകായിലിനോടും ഒക്കെ പറഞ്ഞു, ഞാൻ മണ്ണ് തരൂല, മണ്ണ് കുറയുന്നതിനെ തൊട്ട് അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന് പറഞ്ഞു വിട്ടു. അവസാനം അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നപ്പോഴോ, അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നപ്പോ ഭൂമി പറഞ്ഞു, ഞാൻ മണ്ണ് തരൂല. അഊദു ബില്ലാഹി മിൻക തൻഖുസു മിന്നി. മണ്ണ് കുറഞ്ഞു പോകുന്നതിനെ തൊട്ട് അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അസ്റായീൽ അലൈഹിസ്സലാം പറഞ്ഞു, അഊദു ബില്ലാഹി അൻ അർജിഅ. മണ്ണില്ലാതെ മടങ്ങി പോകുന്നതിനെ തൊട്ട് അല്ലാഹു എന്നെ കാത്തുരക്ഷിക്കട്ടെ എന്ന് അസ്റായീൽ പറഞ്ഞു. മണ്ണും കൊണ്ടേ പോകുന്നു. അങ്ങനെ നിർബന്ധപൂർവം ഭൂമിയുടെ മണ്ണും കൊണ്ട് അല്ലാഹുവിന്റെ അടുത്ത് ചെന്നപ്പോൾ അല്ലാഹു പറഞ്ഞു,
അങ്ങനെയാണെങ്കിൽ പിന്നെ മനുഷ്യന്റെ റൂഹ് പിടിക്കാനുള്ള ഡ്യൂട്ടി കൂടി നിന്നെ ഏൽപ്പിക്കാം. അതാകുമ്പോ ചിരിയിലും കൈക്കൂലിയിലും പിടിപാടിലും ഒന്നും നീ വീടൂല, കണ്ണുനീര് കണ്ട് നീ മയങ്ങൂല. നിർബന്ധമായും ഞാൻ ഏൽപ്പിച്ച ഡ്യൂട്ടി നീ ചെയ്തുകൊണ്ടുവരും. ഒരു സെക്കൻഡ് ഒരൽപ്പം പോലും സമയം പിന്തിക്കൂല, മുന്തിക്കൂല. 9:10 മരിക്കുമെന്ന് അല്ലാഹു തീരുമാനിച്ചാൽ 10:50 റൂഹ് പിടിക്കണമെന്ന് തീരുമാനിച്ചാൽ അതിനപ്പുറത്തേക്ക് ഒരു സെക്കൻഡ് പോലും എന്റെ പ്രിയപ്പെട്ടവരെ കൊണ്ടുവരാൻ സാധ്യമല്ല. അല്ലാഹുവിന്റെ ഖുർആൻ പറയുന്നു, ലാ യസ്തഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ. സമയം നോക്കൂല. ഇസ്രായേൽ അലൈഹിസ്സലാം എപ്പോഴും വരാം. മരിക്കാൻ ഒരു സമയം പ്രത്യേകിച്ച് തീരുമാനിച്ചു വെച്ചിട്ടില്ല. ആകെ അനുവാദം ചോദിച്ചത് ഒരേ ഒരു ആളോട് മാത്രമേ ഉള്ളൂ. ആരോടാ? ഒറ്റയാളോട് മാത്രമേ അനുവാദം ചോദിച്ചിട്ടുള്ളൂ. അതാരോടൊന്നും അറിയില്ല. ഒരാളോട് ബർക്കത്ത് എന്ന് പറഞ്ഞേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ൂഹിനാനന്ദമേ സ്നേഹത്തിൻ കാതലേ റാഹിമേകിയ നൂറുളിയേ റാഹത്തേകിയ താജൊളിയേ മക്കാമണ്ണിലൂദിച്ച കിനാവോനീ മക്കൾക്കായി നീലാവ് ചോരിഞ്ഞവനെ സ്നേഹ സമ്മാനം ഏകിയോരേ സ്വർഗ പന്താവ് കാട്ടിയോരേ റൂഹിനാനന്ദമേ സ്നേഹത്തിൻ കാതലേ റാഹിമേകിയ നൂറുളിയേ റാഹത്തേകിയ താജുളിയേ ഖദ് ജാ സുറായിലു ഖാല ലിഅഹ്മദി വല്ലാഹു യുഖ്രിഉക അസ്സലാമുൽ ഔഫറാ. നബിയേ, അങ്ങനെ വാരം തന്നാൽ അങ്ങയുടെ റൂഹ് പിടിക്കാം നബിയേ. അങ്ങനെ വാരം തന്നാൽ അങ്ങയുടെ റൂഹ് പിടിക്കാം നബിയേ. അനുവാദമില്ലെങ്കിൽ നബിയേ മടങ്ങിപ്പോകാം റസൂലേ എന്ന് അസ്റായീൽ അലൈഹിസ്സലാം അല്ലാഹുവിന്റെ റസൂലിനോട് പറഞ്ഞതാ. വേറെ ഒരാളോട് പോലും അനുവാദം ചോദിച്ചിട്ടില്ല, ഇന്ന് വരെ ചോദിച്ചിട്ടില്ല, ഇനി ചോദിക്കുകയുമില്ല. പക്ഷേ രണ്ടുപേരുടെ റൂഹ് പിടിച്ചപ്പോൾ അസ്റായീലിന് വല്ലാത്ത സങ്കടമുണ്ടായി. ആരോടും അനുവാദം ചോദിച്ചിട്ടില്ല, പക്ഷേ രണ്ടുപേരുടെ റൂഹ് പിടിച്ചപ്പോ അസ്റായീലിന് സങ്കടമുണ്ടായി. ഇച്ചിരി കഴിഞ്ഞ് പിടിച്ചാൽ മതിയായിരുന്നല്ലോ എന്ന് തോന്നിപ്പോയി. അത് ആരുടേതാണെന്ന് നാളത്തെ വിഷയത്തിലെ പറയാൻ പറ്റുള്ളൂ, നാളത്തെ ഭാഗമാണ്. പോയി പറഞ്ഞു വന്ന കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. അന്ന് ചോദിക്കും അസ്റായീലിനോട്, ആരെങ്കിലും റൂഹ് പിടിച്ചപ്പോൾ നിനക്ക് സങ്കടം തോന്നിയിട്ടുണ്ട്? അസ്റായീൽ പറഞ്ഞു, ഉണ്ട് പടച്ചോനെ, രണ്ടുപേരെ റൂഹ് പിടിച്ചപ്പോൾ എനിക്ക് സങ്കടം തോന്നി. അത് ആരുടേതാണെന്ന് അള്ളാഹ് ചോദിക്കുമ്പോ അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുന്ന വിശാലമായ രണ്ട് വ്യക്തികളുടെ ചരിത്രം ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ പറയാം. അപ്പോ ആരോടും അനുവാദം ചോദിച്ചില്ല, ആകെ ചോദിച്ചത് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്റായീൽ തന്നെയാണോ റൂഹ് പിടിക്കാൻ വരുന്നത് എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം. ഇബ്നു കസീർ റളിയല്ലാഹു തആല അൻഹു പറയുന്നത് പിന്നെ ചിലപ്പോൾ ജിബ്രീലാണ് എന്നൊരു അഭിപ്രായം ഉണ്ട്. ജിബ്രീലാണ്, മീകായിലാണ്, വേറെ ഏത് മലക്കുകളുടെ പേര് പറഞ്ഞാലും നമുക്കൊരു സുഖമാണ്. ജിബ്രീലൊക്കെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വലിയ പേടിയൊന്നുമില്ല. കാരണം അതൊക്കെ നമ്മളെ നിബിധങ്ങളോട്ടൊക്കെ വലിയ കമ്പനിയല്ലേ, സെറ്റപ്പല്ല, നമുക്ക് കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിബ്രീൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു സുഖമാണ്. പക്ഷെ അസ്റായീൽ എന്ന് പറയുമ്പോൾ ഒരു റൂഹ് പിടിക്കാൻ വന്നാൽ ആ ഒരു വല്ലാത്തൊരു ഭയമാണ്. പണ്ഡിതന്മാര് പറയുന്നു, അമ്മാ മലക്കൽ മൗതി ഫലൈസ ബിമുസറഹിൻ ബിസ്മിൻ ഫിൽ ഖുർആനി വലാ ഫിൽ അഹാദീസ് സ്വഹീഹ. അല്ലാഹുവിന്റെ ഖുർആനിൽ റൂഹ് പിടിക്കാൻ വരുന്നത് അസ്റായീലാണെന്ന് ഒരൊറ്റ ആയത്തിലും പറഞ്ഞിട്ടില്ല. ഖുർആൻ പറഞ്ഞത് മാത്രമേ ഞങ്ങൾ അംഗീകരിക്കൂ എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം അസ്റായീൽ ഇല്ല എന്ന് വിശ്വസിക്കേണ്ടി വരും. കാരണം ഖുർആനിനകത്ത് അസ്റായീൽ എന്ന് പറഞ്ഞിട്ടില്ല. 6066 ആയത്തിൽ ഒരു സ്ഥലത്ത് പോലും റൂഹ് പിടിക്കാൻ വരുന്നത് അസ്റായീലാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ അവരൊക്കെ സന്തോഷിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് മരണമില്ലറിയാ, ആദ്യമേ ഇതിലൊക്കെ ചേർന്നത് കൊണ്ട് രക്ഷപ്പെട്ടു. നല്ല ചാപ്പാടായിരിക്കും.
അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടില്ല അസ്രായിലിന്റെ പേര്. വലാ ഫിൽ ഹദീസ് സ്വഹീഹ, സ്വഹീഹായ ഹദീസുകളിലും കാണാൻ കഴിയില്ല. വഖദ് ജാ തസ്മിയതു ഫീ ബഅദിൽ ആസാരി ബിസ്മി അസ്റായീൽ. ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ ചരിത്രങ്ങൾ പറയുമ്പോ അവിടെ പറയുന്നുണ്ട് മലക്കുൽ മൗത്ത് അസ്റായീൽ. അതേ മരണത്തിന്റെ മലക്ക് അസ്റായീലാണെന്ന് ചില ചരിത്രങ്ങളിൽ പറയുന്നുണ്ട്. അതിലൂടെയാണ് അസ്റായീൽ എന്ന പേര് സ്ഥിരമായത്. ഖുർആൻ പറയുന്നത് ഖുൽ യതവഫാക മലക്കുൽ മൗത്തിൽ ലദീ വക്കില ബിക്കും, അല്ലാഹു നിങ്ങളെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന മലക്ക് വന്ന് നിങ്ങളുടെ റൂഹ് പിടിച്ചുകൊണ്ട് പോകുന്നതാ. എന്റെ സഹോദരങ്ങളെ, എല്ലാ ദിവസവും ഒരു 5 നേരം ഒരു മലക്ക് അസ്റായീൽ അലൈഹിസ്സലാം നമ്മുടെ വീടിന്റെ വാതിൽ വന്ന് നിൽക്കുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്. മാ മിൻ ബൈത്തിൻ ഇല്ലാ വമലക്കുൽ മൗത്ത് യഖിഫു അലാ ബാബിഹി ഫീ കുല്ലി യൗമിൻ 5 മറ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, കാഞ്ഞങ്ങാടുള്ളവരെ, കാസർഗോഡുള്ളവരെ, മൗലയുള്ളവരെ, പൗവലിലുള്ളവരെ, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, നിങ്ങളുടെ ഓരോരുത്തരുടെയും വീട്ടിന്റെ മുമ്പില് ഓരോ ദിവസവും 5 പ്രാവശ്യം അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നു നിൽക്കുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ആ 5 പ്രാവശ്യം വന്ന് നിൽക്കുമെന്ന് പറയുന്നത് 5 വഖത്ത് നിസ്കാരത്തിന്റെ സമയത്താണ്. അല്ലാഹുവേ, സുബ്ഹി നിസ്കാരത്തിന്റെ സമയത്ത് കാഞ്ഞങ്ങാടുള്ള ചെറുപ്പക്കാരാ, നിന്റെ വീടിന്റെ മുമ്പ് വന്ന് അസ്റായീൽ നിന്നെ നോക്കുമ്പോ നിന്റെ അവസ്ഥ എന്താ ചെറുപ്പക്കാരാ? പാതിരാത്രി കണ്ടുകൊണ്ടിരിക്കുന്ന 1/2 മീറ്റർ വസ്ത്രം ധരിച്ച സുന്ദരികളുടെ ആട്ടമുള്ള പാട്ടില്ലേ, ഹോളിവുഡിലെ പാട്ടില്ലേ, തമിഴ് സിനിമയിലെ പാട്ടില്ലേ, ആ പാട്ടിന്റെ രക്തത്തിളപ്പ് കണ്ട് ആസ്വദിച്ച് കിടന്നുറങ്ങിപ്പോയ ചെറുപ്പക്കാരാ, നിന്റെ റിമോട്ട് നെഞ്ചത്തു വെച്ചുകൊണ്ടല്ലേ നീ കിടന്നുറങ്ങുന്നത്? 8 മണിയായാൽ ഉണരുന്നില്ല, 10 മണിയാകുമ്പോഴാ കണ്ണു തുറന്ന് വിരിപ്പിൽ നിന്ന് എഴുന്നേൽക്കുന്നത്. എന്റെ പ്രിയമുള്ള ഉമ്മ, ഇശാ മഗ്‌രിബിന്റെ ഇടയിലെ സമയത്ത് അസ്റായീൽ കാഞ്ഞങ്ങാടുള്ള പെങ്ങളുടെ വീട്ടിലേക്ക് വന്നാൽ, ഇശാഇന്റെ സമയത്ത് വന്നാൽ, മഗ്‌രിബിന്റെ സമയത്ത് വന്നാൽ, എന്റെ പെങ്ങളെ നിന്റെ വീട്ടിന്റെ അവസ്ഥയൊന്ന് നീ ചിന്തിച്ചു നോക്കുക. എത്ര മോശമാണ്, എത്ര മോശമാണ്, എത്ര മോശമാണ്. അല്ലാഹുവേ, ഓരോ മലക്കുകളും വന്നിട്ട് ഓരോ വീട്ടിലും വന്നിട്ട് ആ വീട്ടിലുള്ള ഓരോ വ്യക്തികളെയും നോക്കിയിട്ട് അസ്റായീൽ അവൻ റൂഹ് പിടിക്കാൻ വരുന്ന ഡേറ്റ് പറഞ്ഞു കൊടുക്കുമത്രേ. എന്റെ വീട്ടിൽ വന്നിട്ട് ആ വീട്ടിലെ അംഗങ്ങളെ മുഴുവനും നോക്കിയിട്ട് അസ്റായീൽ ഓരോരുത്തരോടും പറയും അത്രേ. അല്ലയോ നൗഷാദ് വാക്കവി, ഡേറ്റൊക്കെ നിരത്തി കൊടുത്തിരിക്കുകയാണല്ലോ, ആരെങ്കിലും ഒന്ന് ചോദിക്കുമ്പോ വലിയ ഗമയോടുകൂടി റമദാന് ശേഷം ഉള്ളൂ ഇല്ല എന്നൊക്കെ പറയുമല്ലോ. റമദാന് ശേഷം നിങ്ങളില്ല എന്നാണ് അള്ളാന്റെ തീരുമാനം എന്ന് അസ്റായീൽ എന്നോട് പറഞ്ഞാൽ എനിക്ക് കേൾക്കാൻ കഴിയില്ല. നിങ്ങളുടെ വീട്ടിന്റെ അകത്ത് നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ വന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് നാട്ടിന്റെ മുഴുവനും ഫിത്നയും കൂടി കയ്യിലെടുത്ത് വെച്ച് പള്ളിയുടെ നടയിൽ നിന്ന് സംസാരിക്കണ കുറെ ഉപ്പുമാരുണ്ട്. മുഴുവൻ ഫിത്ന കമ്മിറ്റിയാണ്. വളഞ്ഞങ്ങോട്ടിലേക്ക് ഒരു സിഗരറ്റ് അങ്ങോട്ട് കൊളുത്തി, അല്ലെങ്കിൽ അപ്പുറത്തെ ചായക്കടയിൽ പോയി ചായ മാറ്റി കുടിച്ച നാട്ടിലുള്ള മുഴുവൻ സഹോദരിമാരുടെ ചരിത്രം, ഒളിച്ചോടിയവരുടെ ചരിത്രം, പെറാത്തവരുടെ ചരിത്രം, പെറ്റവരുടെ ചരിത്രം, ഗിൽഹിപ്പോയിട്ട് മൊട്ടിച്ചോന്റെ ചരിത്രം, വീട് വെച്ചോന്റെ ചരിത്രം മൊത്തം പറഞ്ഞ് അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അസ്റായീൽ വന്നിട്ട് പറയും, ഹലോ മുഹമ്മദ് കുഞ്ഞ് സാഹിബേ, ഒരുപാടൊന്നും താളം വിടണ്ട, ഒരു 10-15 ദിവസം കൂടെ ഉള്ളൂ, സംഭവമൊക്കെ കഴിഞ്ഞിരിക്കുക, മൂപ്പർക്ക് അത് മനസ്സിലാക്കാൻ പറ്റൂല. വീടിന്റെ അകത്തിരുന്നു കൊണ്ട് സീരിയൽ കണ്ട് കസേരയിൽ നിന്ന് കണ്ണീരൊഴുക്കുന്ന ലോകത്തെ ഏറ്റവും മടയായ പെണ്ണ്, ലോകത്തെ ഏറ്റവും മടയികൾ, ബുദ്ധിയില്ലാത്തവർ, മന്ദബുദ്ധികൾ അവരല്ലേ. ഒരു സന്തോഷം എനിക്ക് തോന്നി, കാസർഗോഡ് ജില്ലയുടെ ഒരു വാർത്ത പത്രമാധ്യമത്തിൽ വായിച്ചു. ഏത് സ്ഥലമാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. 100-300 സ്ത്രീകൾ സീരിയൽ കാണൽ ഞങ്ങൾ അവസാനിപ്പിച്ചു എന്ന് പ്രതിജ്ഞയെടുത്തു എന്നറിയാൻ കഴിയും. അല്ലാഹു തആല ആ സഹോദരിമാരെ അല്ലാഹു പൂർണ്ണമായും സ്വർഗം കണ്ടു ഭരിക്കുന്ന ഭാഗ്യവതികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമുക്ക് നല്ല തീരുമാനങ്ങളാണ്.
അതൊക്കെ നല്ല തീരുമാനം. നിങ്ങൾ പറയും അരമണിക്കൂർ ഒരു സീരിയലിന്റെ മുമ്പ് ഇരുന്ന് ഇച്ചിരി കണ്ടെന്ന് പറഞ്ഞു, ഓ പിന്നെ ലോകം കഴിഞ്ഞു അല്ല പിന്നെ വന്നിട്ട് ഉച്ചനെ അടിക്കാൻ പോകില്ല, ഇത്തിരി ഒരു സീരിയലുണ്ട് ആ ശാലിച്ച് പ്രസവിക്കണ കൊച്ചിനെ വളർത്തണേറ്റ് കണ്ടെന്ന് പറയും, ഒരു കുഴപ്പമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, അരമണിക്കൂർ ഒരു ദിവസം വെച്ച് അതിന്റെ മുമ്പ് ചെലവഴിക്കുന്നു. അങ്ങനെ എത്ര സീരിയലുകൾ, എത്ര ചാനൽ പ്രോഗ്രാമുകൾ ഒന്ന് കണക്കാക്കി നോക്കിയാൽ ഈ സമുദായത്തിന്റെ വിലപ്പെട്ട സമയം. പണ്ട് യാസീനും തബാറക്കല്ലതയും സൂറത്തിൽ പിന്നെ അർറഹ്മാനും ഒക്കെ ഓതാൻ വേണ്ടി വിനിയോഗിച്ചിരുന്ന ആ വിലപ്പെട്ട സമയം ഇന്ന് എന്തിനാ ചെലവഴിക്കുന്നത്? നമ്മുടെ ഈ പരിസരത്തുണ്ടല്ലോ ഹൈന്ദവ സഹോദരിമാർ, എത്ര ചാനലും കേബിളും പ്രോഗ്രാമും ഒക്കെ ഉണ്ടെങ്കിലും അവരോ രാത്രി ആയിക്കഴിഞ്ഞാൽ അവരെ വീട്ടിലുണ്ടാവും കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന. ചെമ്പരത്തി പൂവൊക്കെ ഒരു ചെറിയ പാത്രത്തിലിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ദൈവത്തിന്റെ മുമ്പ് കൈകൂപ്പി എന്ന് പാടും. നമ്മൾ ആ സമയത്ത് മക്കളെ സുരേഷ് ഗോപി എങ്ങനെ മോനെ ബാപ്പച്ചിന്റെ മോൻ കാണിക്കുക, ഇങ്ങനെ കാണിക്കുക, അമ്മൂട്ടി എങ്ങനെ മക്കളെ ഉമ്മയുടെ മക്കള് പറയുക അല്ലേ? നിന്റെ കബറിന്റെ മുകളിൽ നായ വന്ന് കാട്ടിച്ചാലും പൊന്നുമോന്റെ സലാം കിട്ടുമെന്ന് നീ കരുതണ്ട. അങ്ങനെയല്ലേ വളർത്തിക്കൊണ്ടുവന്നത്. ദുനിയാവാണ് ജീവിതം എന്ന് കരുതി തലച്ചോറ് എവിടെ കൊണ്ട് കളഞ്ഞു എന്റെ പ്രിയപ്പെട്ട സമുദായമേ, എവിടെ കൊണ്ട് കളഞ്ഞു? ഓരോരുത്തരോടും അസ്രായേൽ വന്നിട്ട് മരണരേറ്റ് പറയുമ്പോൾ ഒന്നും അറിഞ്ഞുകൂടാതെ വാതുറന്ന് വീട്ടിന്റെ അകത്തിരുന്ന് പൊട്ടിച്ചിരിക്കുന്ന പെണ്ണെ, പാതിരാ സമയങ്ങളിൽ ആനന്ദവും ആഹ്ലാദവും ആസ്വാദനവുമായി കഴിഞ്ഞുകൂടുന്ന സമുദായമേ, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു എല്ലാ വീട്ടിലും വരുന്നതാണ്. ഒരു ദിവസം 5 നേരം വരുന്നതാണ് അസ്രായേൽ. വന്നു നോക്കിയിട്ട് പോകുന്നതാ. പിന്നെ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ് 366 പ്രാവശ്യമാണ് ഒരു മനുഷ്യന്റെ മുഖത്തേക്ക് അസ്രായേൽ മരണത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നോക്കുന്നത്. 367ാമത്തെ പ്രാവശ്യം പിന്നെ അവന്റെ റൂഹ് പിടിക്കാനാ വരുന്നത്. അല്ലാഹുവേ, എന്തോരു ഭയാനകരമായ രൂപമാ. ആ സമയത്ത് എങ്ങനെ സാധിക്കും പ്രിയപ്പെട്ടവര്? അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, മരിക്കാൻ കിടക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹുവിന് കൊടുക്കുന്നത് ഏറ്റവും വലിയ 3 ഭയങ്ങളാണ്. മരിക്കാൻ കിടക്കുന്ന ഒരു മനുഷ്യൻ അല്ലാഹു കൊടുക്കുന്ന ഏറ്റവും വലിയ ഭയം 3 ഭയങ്ങളാണ്. ഒന്ന്, മുശാഹദത്തു സൂറത്തു മലക്കിൽ മൗത്തി. മലക്കിൽ മൗത്ത് അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ നേരിട്ട് കാണുക എന്നതാണ് ഒന്നാമത്തെ ഭയം. കാണാതെ ആർക്കും മരിക്കാൻ പറ്റില്ല. ലോകത്ത് മരിച്ചവരൊക്കെ അസ്രായേലിനെ കണ്ടവരാണ്. എങ്ങനെയാണെന്ന് അവരൊക്കെ കണ്ടു, നമ്മൾ കണ്ടിട്ടില്ല. കാണും, കണ്ടേ നമ്മൾ മരിക്കും. അസ്രായേലിനെ കാണാതെ മരിക്കാൻ നമുക്ക് സാധ്യമല്ല. അസ്രായേലിനെ കണ്ടേ നമ്മൾ മരിക്കൂ. കാണാതെ ഒരാളും ലോകത്ത് മരിക്കൂല. എല്ലാവരും കാണും, എല്ലാവരും കാണും. ചില പ്രവാചകന്മാരുടെ മുന്നിൽ അസ്രായേൽ പല രൂപത്തിലും ചെന്നിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ ഈ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അസ്രായേലിനോട് പറഞ്ഞു, വൃത്തികെട്ട കള്ളുകുടി പെണ്ണുകുടിയിട്ടൊക്കെ നടക്കുന്ന ജനങ്ങളെ റൂഹ് പിടിക്കാൻ നീ വരുന്ന രൂപം എനിക്കൊന്ന് കാണിച്ചു തരൂന്ന് ചോദിച്ചു. ഇബ്രാഹിം നബിയുടെ ഒരു ആഗ്രഹമായിരുന്നു. അസ്രായേൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറഞ്ഞതാ, ഹൽ തസ്തതിഉ അൻ തുരിയനി സൂറത്തകല്ലദി തഖ്ബിദു അലൈഹാ റൂഹൽ ഫാജിരി. വൃത്തികെട്ടവരായി ജീവിക്കുന്ന, സംസ്കാരശൂന്യരായി ജീവിക്കുന്ന, കള്ളുകുടിക്കുന്ന, പെണ്ണുപിടിക്കുന്ന, ഇബാദത്തിനെ കളവാക്കി പുറംകാലുകൊണ്ട് വലിച്ചെറിയുന്ന വർഗത്തിന്റെ റൂഹ് പിടിക്കാൻ അസ്രായേലേ, നീ വരുന്ന രൂപമൊന്ന് എനിക്ക് കാണിച്ചു തരുമോ അസ്രായേൽ? ആരാ ചോദിക്കുന്നത്? ഇബ്രാഹിം നബിയാ. ആരോടാ ചോദിക്കുന്നത്? അസ്രായേലിനോടാ. എന്റെ ഈ കാഞ്ഞങ്ങാട് അരയിൽ പള്ളിയുടെ മുറ്റത്ത്, മസ്ജിദിന്റെ മുറ്റത്ത് തടിച്ചു ഓടിയിരിക്കുന്നവരെ, അസ്രായേൽ അലൈഹിസ്സലാം നമ്മെ റൂഹ് പിടിക്കാൻ വരുന്നത് ഈ രൂപത്തിലാണോ പ്രിയപ്പെട്ടവരെ? അഴിഞ്ഞാട്ടത്തിന് സടിക്കി വാങ്ങിയ പ്രിയപ്പെട്ട സമുദായമേ, പിശാചെന്ന് പറയുന്നുവോ അത് ചെയ്യാൻ കാത്തിരിക്കുന്നവരെ, ശൈത്താനെന്ന് പറയുന്നുവോ അതുപോലെ ഞാനുണ്ടെന്ന് പറയാൻ കാത്തിരിക്കുന്നവരെ, അസ്രായേൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരുമ്പോ ഏത് കോലത്തിലാ വരുന്നത് റബ്ബേ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുന്നു, അല്ലാഹുവിന്റെ വെറുപ്പ് സമ്പാദിച്ച
പറയുന്നവരെ നീ റൂഹ് പിടിക്കാൻ വരുന്നത് എങ്ങനെയാ? എനിക്കൊന്ന് കാണണം അസ്റായീൽ അലൈഹിസ്സലാം പറഞ്ഞ് കാണാൻ കഴിയില്ല. ലാ തുതീഖു ദാലിക, നിങ്ങൾക്ക് കഴിയില്ല നബിയേ, കഴിയില്ല നബിയേ. ഇബ്രാഹിം നബി പറഞ്ഞു, അസ്റായീലേ, എനിക്ക് മനസ്സിന്റെ കട്ടി കൂടുതലാ, എനിക്ക് ഈമാനിന്റെ ശക്തി കൂടുതലാ, എനിക്ക് നിന്നെ കാണാൻ കഴിയുന്നവരാണ്. അങ്ങനെ റൂഹ് പിടിക്കാൻ വരുന്ന രൂപം എനിക്കൊന്ന് കാണിച്ചു തരണമെന്ന് പറയുമ്പോ എന്റെ ഈ കാഞ്ഞങ്ങാട് ഭാഗത്ത് വന്നിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര് കേട്ടുകൊള്ളുക. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുകയാണ്, അങ്ങനെ ഞാൻ കാണാൻ തീരുമാനിച്ചു. അസ്റായീൽ കള്ളുകുടിയന്മാര്, പെണ്ണുപിടിയന്മാര്, പാവപ്പെട്ടവർക്ക് പലിശയ്ക്ക് പണം കൊടുപ്പിട്ട് ജീവിക്കുന്നവര്, അല്ലാഹുവിന്റെ പള്ളിക്കകത്ത് കയറി ഇബാദത്ത് ചെയ്യാത്തവര്, തലമറക്കാതെ നടക്കുന്ന പെണ്ണ്, കടയിൽ നിന്ന് പർദ്ദ വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് മിഷ്യനിൽ വെച്ചിട്ട് ഇടുപ്പ് ചെറുതാക്കുന്ന ടൈറ്റാക്കുന്ന പെണ്ണ്, കടയിൽ പോയി പർദ്ദ വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിന്റെ മിഷ്യനിൽ വെച്ചിട്ട് ഈ രണ്ടു ഭാഗം ചെറുതാക്കുക. അപ്പൊ ഇവിടെ ഇങ്ങനെ ഇറുകി വരുമ്പോൾ ശരീരത്തിന്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ ഉയർന്നു വരും. ലോകത്ത് നമ്മൾ റോഡിലൂടെ നടന്നു പോയാൽ കടവക്കിലിരിക്കുന്ന ചെറുപ്പക്കാർക്ക് അതൊരു ആനന്ദമാണ്. നോക്കളെ, നോക്കി, ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് അവനോ സുബ്ഹാനല്ലാഹ്, ഇന്ന് പെണ്ണിനെക്കാളും സൗന്ദര്യത്തിന് വേണ്ടി ഓടി നടക്കുന്നവനാണ് ചെറുപ്പക്കാർ. എത്രയോ ചെറുപ്പക്കാർ പറയുന്നുണ്ട്, ഇന്ദുലേഖ ചേർത്തതിന് ശേഷം മുടി കൊടിയുന്നില്ല. പണ്ട് ചെറുപ്പക്കാർക്ക് ഇങ്ങനെ വല്ല ബോധം ഉണ്ടായിരുന്നു? ഇന്ന് അവന്മാരാണ് മുടി വളർത്താൻ ആകെ മരുന്നയക്കുന്നത്. ഇന്ന് അവരാണ് മുടി വളർത്താൻ. അത് മാത്രമല്ല, ഒരു സഹോദരൻ പെണ്ണ് കാണൽ ചടങ്ങിന് പോയത് കണ്ടിട്ട് എനിക്ക് ചിരി വന്നു പോയി. ഓന്തിന്റെ പുറം പോലെ അവന്റെ തലയിരിക്കുകയാണ്. മുടി ഇങ്ങനെ മുടി ഇങ്ങനെ ഇരിക്കാണ്. ഞാൻ ചോദിച്ചാ ഇങ്ങനെ തല. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഇതൊക്കെയാണ് ഉസ്താദെ ഇഷ്ടം. സിസ് ബേക്ക് ഒക്കെ വേണം. തലയെന്ന് പറഞ്ഞ ഗണ്ണം സ്റ്റൈൽ, സുഗുണ സ്റ്റൈൽ. അപ്പൊ അവർ തല ഇങ്ങനെ ഇരിക്കണം, അതുപോലെ മസിൽ ഇങ്ങനെ കുറച്ചിങ്ങനെ കിടക്കണം. ഇതൊക്കെ ഉണ്ടെങ്കിലേ പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെടുള്ളൂ. അങ്ങനെ കാലത്തിനൊത്ത് കോലം, രൂപം, ഭാവം വെട്ടിമുറിച്ചു പോലെ സമുദായമായി മറന്നു പോകരുത്. നോട്ട് കെട്ടി കയ്യിൽ വരുമ്പോ അള്ളാഹുവിന്റെ ദീനിനെ വെട്ടിമുറിക്കാമെന്ന് കരുതരുത്. അത് കേൾക്കാൻ വന്നിരിക്കുമ്പോ സഹോദരിമാർ അസ്റായീൽ വരുന്നു എന്ന് പറഞ്ഞ് ഇവിടെ നിങ്ങനെ മറച്ചു, ഇതാ വരണടി, ഇവിടെ ഇങ്ങനെ കരഞ്ഞ് ആമീൻ പറഞ്ഞിരിക്കും. അത് കഴിഞ്ഞ് പോകുമ്പോഴോ സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്കണം. ഈ ഷാള് തന്നെ ചിലപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പോണ മഴയില്ലടി ആയിഷ, മഴയില്ല. അതിന്റെ മജ്ലിസിൽ നിന്ന് പോണ പോക്ക. കല്യാണ വീട്ടിലല്ല, സിനിമാ തിയേറ്ററിലല്ല, പൂരപ്പറമ്പിലല്ല, സർക്കസ് കൂടാരത്തിലല്ല, അല്ലാഹുവിന്റെ ദീൻ പറഞ്ഞ അതിന്റെ മജ്ലിസിൽ നിന്ന് പോകുന്ന പോക്ക്. കാരണം എന്താ? എല്ലാം ഇച്ചിരി നേരത്തേക്കായി പോയി നമ്മുടെ തലച്ചോറ്. അസ്റായീൽ എന്ന് പറഞ്ഞാൽ നമുക്ക് പുല്ലുവിലയാ, ഭയമില്ല നമുക്ക്. കാരണം നമുക്ക് കുറച്ച് നോട്ട് കെട്ടില്ലേ, കൈ ഞൊടിച്ചാൽ കൂട്ടുകാരുണ്ട്, ബന്ധങ്ങളുണ്ട്, അല്ലേ? മന്ത്രിമാരുടെ PA പരിചയമില്ലാത്ത ആരുമില്ല കാസർഗോഡ് ജില്ലയിൽ. എല്ലാരും എല്ലാ മന്ത്രിമാരെ PA വലിയ രാവിലെ വിളിച്ചിരുന്നു. മിനിസ്റ്റർ സാഹിബ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാപ്പി കുടിച്ചോ എന്ന് എന്നെ വിളിച്ച് ചോദിക്കും. അസ്റായീൽ വരുമ്പോ പണഞ്ഞാൽ മതി. അങ്ങനെ കമ്പനിയാ. ബന്ധങ്ങൾ ആവശ്യമാണ്. അതെന്തിനാ? ഒരു മന്ത്രിയുടെ PA കമ്പനി അടിക്കാനൊന്നും ഇന്ന് ആരും വലിയ കഷ്ടപ്പാടൊന്നും കാണിക്കേണ്ട കാര്യമില്ല. കാരണം പാവപ്പെട്ട ഒരുപാട് മന്ത്രിമാരുണ്ട്, അതിനേക്കാളേറെ സാധുക്കളായ ഒരുപാട് PA-മാരുണ്ട്, ഇഷ്ടം പോലെ. പക്ഷെ അതിനെയൊന്നും നമ്മൾ ഉപയോഗപ്പെടുത്തരുത്. ചില ആൾക്കാർ പറയുന്നത് എന്താ, തങ്ങൾ പറഞ്ഞയച്ചു എന്ന് പറഞ്ഞിട്ട് പോലും അയാൾ ഡേറ്റ് തന്നില്ല. നിങ്ങളോട് ഞാൻ പറയട്ടെ, ഈ പാവപ്പെട്ട 15 സംഘാടകർ, 15ഓ 14ഓ സംഘാടകർ ഗൾഫിൽ നിന്ന് 15 ദിവസത്തേക്ക് ലീവ് എടുത്തു ഈ പരിപാടി നടത്തി. ഞാൻ അവരോട് പറയുന്നു, നിങ്ങളിവിടെ ഉദ്ഘാടനം ചെയ്യാമെന്ന് തങ്ങള് അല്ലെങ്കിൽ ഹൈദരലി തങ്ങൾ പറഞ്ഞു, ഒരു ഡേറ്റ് എനിക്ക് വേറെ സ്ഥലത്ത് കൊടുക്കണം, നിങ്ങളൊന്ന് ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ മക്കൾ സമ്മതിക്കൂല. അതൊരു നാടിന്റെ വിപ്ലവമാണ്, ഒരു നാടിന്റെ ഉത്സവമാണ്, ഒരു നാടിന്റെ ആത്മീയതയുടെ പൂരമാണ്. അതവർക്ക് ഇതുപോലെ നടത്തണം. അവരെത്ര ഇന്ന് ഈ സദസ്സ് കണ്ടിട്ട് അവർ കരയുന്നുണ്ട്.
അവർക്ക് ചിലപ്പോ ബിൽഡിംഗ് കിട്ടാൻ പൈസ കിട്ടിയെന്ന് വരില്ല, അവർക്ക് ചിലപ്പോ എല്ലാം നഷ്ടപ്പെടാം. പക്ഷേ അവരോടി നടന്ന് വിയർപ്പൊടുക്കിയതിന് പകരം ഈ ജനസഞ്ചയം ഇവിടെ വന്നല്ലോ. എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായി, എന്തെല്ലാം അവരെ കേട്ടു, എന്തെല്ലാം അവര് സഹിച്ചു, എന്തെല്ലാം അവര് ക്ഷമിച്ചു. എന്നാ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ കണ്ണ് നിറഞ്ഞു തുളുമ്പുകയാണ്. സങ്കടം കൊണ്ടല്ല, അല്ലാഹുവിനോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്. ഈ കട്ടപ്പാടിന് പകരം അല്ലാഹുവേ, ഞങ്ങൾക്ക് ആരും അംഗീകരിക്കാത്ത ഞങ്ങളുടെ പള്ളിയുടെ മുറ്റത്ത് ഇത്രയും ഒരു ജനസഞ്ചയത്തിന് തന്നല്ലോ എന്ന് പറഞ്ഞവരെ സന്തോഷിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് പിയമാരെ പിടിപാടൊന്നും വെച്ച് അള്ളാഹുവിന്റെ ദീൻ അളക്കരുത്. പാണക്കാട് തങ്ങന്മാരെന്ന് പറഞ്ഞാൽ പൂ പോലെ മൃദുലമുള്ളവരാണ്. ആര് ചെന്ന് പറഞ്ഞാലും കത്ത് കൊടുത്തു, ആര് ചെന്ന് പറഞ്ഞാലും ഫോൺ വിളിച്ചു. ആരോടും ഒരു വെറുപ്പില്ല, ആരോടും ഒരു വെറുപ്പുമില്ല. ലോകത്ത് ഒരു കരുണ പഠിച്ചാൽ മറുകരണം കാണിച്ചു കൊടുക്കണമെന്ന് മഹാത്മാഗാന്ധിജി പറഞ്ഞെങ്കിൽ ആ ഒരു ആദർശം ലോകത്ത് ഒരു ഹൈന്ദവൻ പോലും ചെയ്യാത്ത കാലഘട്ടത്തിൽ പാണക്കാട് കുടുംബത്തിന്റെ മുറ്റത്ത് പോയി നിന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു കല്ല് പറക്കി നിങ്ങൾ അകത്തൊക്കെ എറിഞ്ഞാലും ആ കല്ലെടുത്ത് മാറ്റിയിട്ട് എറിഞ്ഞയാളിന് വെള്ളം കുടിച്ചോ എന്ന് ചോദിക്കാൻ ഇന്ന് കേരളത്തിൽ മനസ്സുള്ള ഒരേ ഒരു കുടുംബം പാണക്കാട് കുടുംബം. നിങ്ങൾ ഇത് ഞാൻ പറയുമ്പോൾ ഞാൻ ലീഗുകാരനാണെന്ന് ധരിക്കരുത്. അതുകൊണ്ടല്ല, അഹ്ലു ബൈത്തിനോടുള്ള പ്രേമവും പ്രതിബദ്ധതയും ഇഷ്ടവും ആനന്ദവും അതെത്ര പറഞ്ഞാലും തീരാത്തത് കൊണ്ട് ഞാൻ പറയുക. അല്ലാഹുവിനോടുള്ള മഹബ്ബത്ത് നമുക്ക് നിറച്ചു തരുമാറാകട്ടെ. ആമീൻ. അപ്പോൾ ആ പിടിപാട് ഒന്നും, ആ ബന്ധങ്ങളൊന്നും ഇവിടെ വില പോവില്ല. ഏത് രീതിയിലായിരിക്കും നമ്മെ പിടിക്കാൻ വരുന്നത്? കാത്തിരിക്കുക പ്രിയപ്പെട്ടവരെ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുകയാ, കാണാൻ എനിക്ക് സമയമായി. അസ്രായീൽ പറഞ്ഞ നബിയെ കണ്ടുകൊള്ളുക, ആ കണ്ണും നടച്ചിട്ട് തുറന്നുകൊള്ളുക. ഞാൻ ആ കണ്ണടച്ചിട്ട് തുറന്നപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുകയാ, ഫൈദാഹു ബിറജുലിൻ അസ്വദാ, കറുത്ത് കരിവാളിച്ചു പോയ ഒരു മനുഷ്യരാണ്. വല്ലാത്ത ഉയരമാണ്. അസ്രായീലിന്റെ തലയുണ്ടല്ലോ ആകാശത്ത് മുട്ടി നിൽക്കുന്ന പോലെ തോന്നിപ്പോവുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുകയാണ്, പേടി തോന്നിപ്പോയി, ഭയം തോന്നിപ്പോയി, അത്ഭുതം തോന്നിപ്പോയി, സങ്കടം തോന്നിപ്പോയി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുകയാണ്, അസ്രായീലിന്റെ വായ്ക്കകത്ത് നിന്ന് നരകത്തിന്റെ തീ പുറത്തേക്ക് വരികയോ, അസ്രായീലിന്റെ കണ്ണുകൾ നിന്ന് തീ പുറത്തേക്ക് വരികയാ. കണ്ണുകൾ രണ്ട് തീഗോളം പോലെ പടർന്നു കയറുകയാ. അസ്രായീലിന്റെ കാതുകളുണ്ടല്ലോ, ആ കാതുകൾ തീ പുറത്തേക്ക് വരികയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ബോധം കെട്ട് വീണു പോവുകയാണ്. അല്ലാഹുവേ, ആകാശത്ത് പറന്നു പോകുന്ന പറവകളെ പോലും കത്തിക്കരിച്ച് കളയുന്ന നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിന് മുന്നിൽ ഭയം കൂടാതെ നെഞ്ചു വിരിച്ചു നിന്ന ഖലീലുള്ളാഹ്, ഒരു ഭയപ്പാടും കൂടാത്ത ഖലീലുള്ളാഹ്, ലവലേശം പോലും മനസ്സിന്റെ അകത്ത് ഒരൽപ്പം പോലും മറ്റുള്ള വസ്തുക്കളോടുള്ള ഭയം വരാത്ത ഖലീലുള്ളാഹ് അലൈഹിസ്സലാത്തു വസ്സലാം ബോധം കെട്ട് വീണു പോവുകയാ. എന്ത് കണ്ടിട്ടാ പ്രിയപ്പെട്ടവര്? അസ്രായീലിന്റെ വരവ് കണ്ടിട്ടാ. ആരെ റൂഹ് പിടിക്കാനുള്ള വരവാണ്. എന്റെ കാഞ്ഞങ്ങാട് ഭാഗത്ത് വന്നിരിക്കുന്ന ചെറുപ്പക്കാരാ, നീ നിസ്കാരം തുടങ്ങിയല്ലോ, നീ വ്യഭിചാരം നിർത്തിയല്ലോ, നീ ഹറാമായ പലതും നിർത്തിയല്ലോ. എന്നാലും നിനക്ക് നിർത്താൻ കഴിയാത്ത ഒരു ഏറ്റവും വലിയ നിന്റെ മനസ്സ് വല്ലാതെ കുടുങ്ങിപ്പോകുന്ന ഒരു ദുർഗുണമാണ് കള്ളുകുടി എന്ന് പറയുന്നത്. അത് നിർത്താനാണ് പ്രയാസം, ബാക്കി പലതും നിർത്താം. പെണ്ണിനോടുള്ള പ്രേമവും പ്രതിബദ്ധതയും ഇഷ്ടമൊക്കെ നമുക്ക് നിർത്താൻ സാധിക്കും. അതിനൊന്നും വലിയ കാരണം എന്താ? പെണ്ണെന്ന് പറയുന്ന അത്ര വലിയ അത്ഭുത സംഭവമാണെന്ന് നിങ്ങൾ വേദന. ഒരു സഹോദരൻ ഒരു അതിന്റെ സംഘാടകനാണ്. ഫോണിലൂടെ വിളിച്ചിട്ട് കുറെ ദിവസമായിട്ട് അവനെ കിട്ടുന്നില്ല. അവസാനം ഒരു ദിവസം വിളിച്ചപ്പോ പാട്ട് കേൾക്കാൻ, എന്തെന്നറിയോ? എന്നെ സ്നേഹിച്ചതിനവളെ നോവിക്കല്ലേ, ആ കണ്ണുകളൊന്നു നിറഞ്ഞ സങ്കടമല്ലേ.
എല്ലാം പോയി സാറേ, ബന്ധുക്കളെ സമ്മതിക്കണില്ല. ഒരു പരുവത്തിന് കരയ്ക്കെടുത്തോണ്ടിരുന്നതാ തോണി. അപ്പൊ ഗൾഫിൽ നിന്നൊരു കൂതറ മാമ വന്നിറങ്ങി ആകെ കട്ട പോയായി, സമ്മതിക്കുന്നില്ല എന്ന് പറയാം. ഇതുവരെ ചില രക്തത്തിളപ്പിന്റെ ചില പ്രായമുണ്ട്. ആ പ്രായത്തിൽ അവര് പെണ്ണാണ്, കള്ളാണ്, സുഖം, അതൊക്കെ രസം കരുതും. പക്ഷെ പെണ്ണിനോടുള്ള അവന്റെ താല്പര്യം ക്രമേണ കുറഞ്ഞുകൊള്ളും. അത് കുറയാത്തവരുണ്ടെങ്കിൽ അത് കുറയ്ക്കണം. കാരണം അതൊരു വലിയ സംഭവമാണെന്ന് കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. നിന്റെ പ്രിയപ്പെട്ട ഭാര്യയാണ്,